അധ്യായം 8 നരകത്തിന്റെ അറകൾ. യേശുവും ഞാനും കൂടെ നരകത്തിന്റെ ഒന്നാം നിരയിലുള്ള അറകളുടെ മുന്നിലെത്തി. ഏകദേശം 4 അടി വീതിയുള്ള ഒരു തട്ടിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. ഞങ്ങൾക്ക് മുകളിൽ ഇതുപോലെ അനേകം തട്ടുകൾ ദൃശ്യമായിരുന്നു. ഒരു വലിയ ഗർത്തത്തിന്റെ ചുറ്റും വൃത്താകാരത്തിലായിരുന്നു അവയുടെ സ്ഥാനം. തട്ടിന്റെ വശത്ത് ഭൂമിക്കുള്ളിലേക്ക് കുഴിച്ചിറങ്ങിയ അറകളും ഉണ്ടായിരുന്നു. ജയിലറകളെ പോലെ ഒരേ നിരയിൽ ക്രമീകരിച്ചിരുന്ന ഈ അറകൾ പരസ്പരം 2 അടി വീതിയുള്ള ഭിത്തിയാൽ വേർതിരിക്കപ്പെട്ടിരുന്നു. യേശു ഈ സെല്ലുകളെപ്പറ്റി എനിക്ക് വിശദീകരിച്ചു തന്നു. 17 മൈൽ ഉയരമുള്ള ഈ സെൽ ബ്ലോക്ക് നരകത്തിന്റെ അധോഭാഗം വരെ എത്തിയിരുന്നു. ദുർമന്ത്രവാദികൾ, ശകുനവാദികൾ, വെളിച്ചപ്പാടന്മാർ, മയക്കുമരുന്ന് വിൽപ്പനക്കാർ, വിഗ്രഹാരാധികൾ എന്നിവരുടെ ആത്മാക്കളെ സൂക്ഷിച്ചിരിക്കുന്ന അറകളാണിവ. ദൈവത്തിനെതിരായി മ്ലേച്ഛതകൾ പ്രവർത്തിക്കുന്നവരുടെ ആത്മാക്കൾ 100 കണക്കിന് വർഷങ്ങളായി ഇവിടെ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. മനുഷ്യരെ വഞ്ചിച്ച് ദൈവത്തിൽ നിന്നും അന്യപ്പെടുത്തിയതിന്റെ ശിക്ഷയാണ് അവർ അനുഭവിക്കുന്നത്. അവർ ദൈവത്തെക്കാൾ കൂടുതലായി പാപത്തെയും തിന്മയെയുമാണ് സ്നേഹിച്ചത്. അറകളിലെ പീഡനം ഗർത്തത്തിൽ ഉണ്ടായിരുന്നത്ര തീവ്രമായിരിക്കില്ലെന്നായിരുന്നു എന്റെ ചിന്ത. എന്നാൽ വാസ്തവം നേരെ മറിച്ചായിരുന്നു. അറകളിൽ നിന്നും കരച്ചിലും വിലാപവും സദാ ഉയർന്നുകൊണ്ടിരുന്നു. അവ എന്നെ തികച്ചും അസ്വസ്ഥയാക്കി. അത്യഗാധമായ ദുഃഖത്താൽ എന്റെ ഹൃദയം നിറയപ്പെട്ടു. യേശു പറഞ്ഞു, കുഞ്ഞേ, സാത്താൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും മുടിക്കാനുമാണെന്ന് നീ തിരുവചനത്തിൽ വായിച്ചിട്ടില്ലയോ? അത് എത്രയോ വാസ്തവമാണെന്ന് ഞാൻ നിന്നെ കാണിക്കാൻ പോവുകയാണ്. ഓരോ ആത്മാവിനും വ്യത്യസ്തമായ യാതനകളാണ് ഇവിടെ ലഭിക്കുന്നത്. ന്യായവിധിയുടെ ദിവസം വരെ സാത്താനാണ് ഈ യാതനയുടെ അധികാരി. എന്നാൽ ന്യായവിധിക്ക് ശേഷം സാത്താനെയും പാതാളത്തെ മുഴുവനും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഞങ്ങൾ ആ തട്ടിൽ കൂടി മുന്നോട്ടു പോകും തോറും നിലവിളിയുടെ ശബ്ദം ഉയർന്നുയർന്നു വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ നടന്ന് 3-ാമത്തെ അറയുടെ മുന്നിലെത്തി. യേശു അവിടെ നിന്നു. ആ മുറിക്കുള്ളിൽ ഒരു വിളക്ക് പ്രകാശം പരത്തിയിരുന്നു. പ്രായമേറിയ ഒരു സ്ത്രീയായിരുന്നു ആ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. അവർ ഒരു ആടുന്ന കസേരയിലിരുന്ന് ആടുകയും ദുഃഖത്തോടെ കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് അവർ കരയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ശരീരത്തോടു കൂടിയ ഒരു യഥാർത്ഥ സ്ത്രീയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതസ്തബ്ധയായിപ്പോയി. ആ മുറിയിൽ അവളെ കൂടാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. മുറിയുടെ ഭിത്തികൾ കളിമണ്ണും ചെളിയും കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. മുറിയുടെ വാതിൽ അതിന്റെ മുൻവശം മുഴുവൻ മൂടത്തക്ക വിധം വലുതായിരുന്നു. അത് കറുത്തീയത്താൽ നിർമ്മിച്ചതും ഓടാമ്പലോടും കൂടിയതുമായിരുന്നു. ഒരു പൂട്ടും അതിൽ തന്നെ ഉണ്ടായിരുന്നു. വാതിൽ ശരിക്കും തുറന്നു കിടന്നതിനാൽ മുറിക്കകം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇളം ചാരനിറമുള്ള ആ സ്ത്രീ മുൻപോട്ടും പുറകോട്ടും ആടിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ കണ്ണീർ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അവൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഈ മുറിക്കുള്ളിൽ ബന്ധിക്കപ്പെടുവാൻ എന്ത് തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പെട്ടെന്ന് ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആ സ്ത്രീ പല രൂപങ്ങളായി മാറുന്നത് ഞാൻ കണ്ടു. അവൾ യഥാക്രമം ഒരു വൃദ്ധനായ പുരുഷനായും യുവതിയായും മധ്യവയസ്കയായും ഒടുവിൽ പഴയ സ്ത്രീ തന്നെയായും രൂപാന്തരപ്പെട്ടു. യേശുവിനെ കണ്ട മാത്രയിൽ, കർത്താവെ, എന്നോട് കരുണയുണ്ടാകണമേ, ഈ യാതനാസ്ഥലത്തു നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് അവൾ അലറിക്കരഞ്ഞു. യേശുവിന്റെ പാദങ്ങളിലേക്ക് വീഴുവാനായി അവൾ മുൻപോട്ടാഞ്ഞുവെങ്കിലും യേശുവിനെ സ്പർശിക്കാനായില്ല. വീണ്ടും അവൾ തന്റെ രൂപങ്ങൾ മാറ്റുവാൻ ആരംഭിച്ചു. ആദ്യം പുരുഷനായും പിന്നീട് യുവതിയായും മധ്യവയസ്കയായും പ്രായമുള്ള സ്ത്രീയായും അവൾ രൂപാന്തരപ്പെട്ടു. അവളുടെ വസ്ത്രം പോലും അതിനനുസരണമായി മാറിക്കൊണ്ടിരുന്നു. ചുരുങ്ങിയ മിനിറ്റ് കൊണ്ടാണ് ഈ മാറ്റങ്ങൾ അവൾക്കുണ്ടായത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ കർത്താവിനോട് ചോദിച്ചു. അവൾ വീണ്ടും യേശുവിനോട് കരഞ്ഞപേക്ഷിച്ചു. കർത്താവേ, അവർ മടങ്ങി വരുന്നതിന് മുൻപ് എന്നെ ഇവിടെ നിന്ന് മോചിപ്പിക്കണമേ. അവൾ ആ മുറിയുടെ മുൻപിൽ വന്നു നിന്ന് തന്റെ ബലിഷ്ഠമായ മുഷ്ടി ഉപയോഗിച്ച് കതകിൽ ഇടിക്കുവാൻ ആരംഭിച്ചു. കർത്താവെ, നിന്റെ സ്നേഹം യഥാർത്ഥവും സത്യവുമാണെന്ന് ഞാൻ അറിയുന്നു.
എന്നെ ഇവിടെ നിന്നും രക്ഷിക്കൂ. അവൾ അലറിക്കരഞ്ഞു. അവൾ നിലവിളിക്കുമ്പോൾ തന്നെ എന്തോ ഒന്ന് അവളുടെ ശരീരത്തിൽ നിന്ന് മാംസം പറിച്ചെടുക്കുന്നത് ഞാൻ കണ്ടു. ഇവളുടെ യഥാർത്ഥ ഭാവം നീ കണ്ടിട്ടില്ല, യേശു പറഞ്ഞു. സ്ത്രീ തന്റെ കസേരയിൽ ചെന്നിരുന്ന് ആടുവാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ അവളുടെ അസ്ഥിപഞ്ജരം മാത്രമാണ് കസേരയിലിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ശരിയായ വസ്ത്രം ധരിച്ചതിന്റെ സ്ഥാനത്ത് ഇപ്പോൾ കത്തിക്കരിഞ്ഞ കറുത്ത ഇല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണിന്റെ സ്ഥാനത്ത് കറുത്ത തടങ്ങൾ മാത്രം. അവളുടെ ആത്മാവ് പശ്ചാത്താപത്തോടെ യേശുവിനോട് വീണ്ടും കരഞ്ഞപേക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ മാനസാന്തരം വളരെയേറെ വൈകിപ്പോയിരുന്നു. അവൾ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു മന്ത്രവാദിനിയും സാത്താന്റെ സേവകാരിയും ആയിരുന്നു. മന്ത്രവാദം ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, അവൾ മന്ത്രവാദം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അവൾ ഒരു കുട്ടിയായിരുന്നപ്പോൾ തന്നെ അവളുടെ വീട്ടുകാർ ഈ തൊഴിലാണ് ചെയ്തു പോകുന്നത്. അവൾ വെളിച്ചത്തേക്കാൾ അധികമായി ഇരുളിനെ സേവിച്ചു. പല പ്രാവശ്യം ഞാൻ അവളെ സന്ദർശിച്ച് മാനസാന്തരപ്പെടുവാൻ ഉപദേശിച്ചു. എന്നാൽ എന്നെ അവൾ പരിഹസിക്കുക മാത്രമല്ല, സാത്താന്റെ സേവയിൽ അവൾ സന്തോഷവതിയാണെന്നും അതുതന്നെ തുടരുവാനാണ് ആഗ്രഹമെന്നും എന്നോട് പറഞ്ഞു. അവൾ സത്യത്തെ തിരസ്കരിക്കുകയും പാപത്തെപ്പറ്റി അനുതപിക്കാതെ മുന്നോട്ടു പോവുകയും ചെയ്തു. അവൾ അനേകരെ ദൈവത്തിൽ നിന്നും അന്യപ്പെടുത്തി. അവരിൽ ചിലർ ഇവളോടൊപ്പം ഇന്ന് നരകത്തിലുണ്ട്. ഇതൊക്കെയാണെങ്കിലും അനുതപിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെയും അവളുടെ കുടുംബക്കാരെയും രക്ഷിക്കുമായിരുന്നു. എന്നാൽ അവൾ എന്റെ വാക്ക് ചെവിക്കൊണ്ടില്ല. തനിക്ക് സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ സാത്താനിൽ നിന്ന് പ്രതിഫലമായി ലഭിക്കുമെന്നാണ് അവൾ കരുതിയിരുന്നത്. അവൾ മരിക്കുകയില്ലെന്നും അവനോടൊപ്പം എന്നേക്കും ജീവിക്കുമെന്നും സാത്താൻ അവളോട് പറഞ്ഞിരുന്നു. അവൾ സാത്താനെ സ്തുതിച്ചുകൊണ്ടാണ് മരിച്ചത്. മരണശേഷം ഇവിടെ എത്തിയപ്പോൾ അവൾ തനിക്ക് നൽകപ്പെട്ടിരുന്ന വാഗ്ദാനത്തെപ്പറ്റി സാത്താനെ ഓർമ്മിപ്പിച്ചു. ഭോഷ്കിന്റെ അപ്പനായ സാത്താൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഞാൻ എന്റെ സാമ്രാജ്യം നീയുമായി പങ്കുവയ്ക്കുമെന്ന് നീ ചിന്തിച്ചുവോ? ഇതാണ് നിന്റെ സാമ്രാജ്യം എന്ന് പറഞ്ഞ് അവളെ ഈ മുറിയിൽ പൂട്ടിയിട്ട ശേഷം എപ്പോഴും അവളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലായിരുന്നപ്പോൾ ഇവൾ പല മായാജാല വിദ്യകളും കാണിക്കുമായിരുന്നു. അവയിലൊന്ന് യുവതിയായും മധ്യവയസ്കയായും വൃദ്ധയായും വൃദ്ധനായും സ്വയം രൂപാന്തരപ്പെടുന്നതായിരുന്നു. അന്നത് ഒരു തമാശയും മറ്റ് ശക്തി കുറഞ്ഞ മന്ത്രവാദികളെ പേടിപ്പിക്കുവാനുള്ള ഒരു ആയുധവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ ഇവിടെ നരകയാതന അനുഭവിക്കുകയാണ്. ഓരോ പ്രാവശ്യം രൂപാന്തരപ്പെടുമ്പോൾ അവളുടെ ശരീരത്തിൽ നിന്നും മാംസകഷ്ണങ്ങൾ പറിച്ചെടുക്കപ്പെടുന്നു. അവൾക്ക് അത് നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. എല്ലാ സമയത്തും അവൾ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ യഥാർത്ഥ രൂപം അസ്ഥിപഞ്ജരത്തിനുള്ളിലെ മങ്ങിയ നിറത്തോടുകൂടിയ ആത്മാവാണ്. സാത്താൻ അവളെ തന്റെ ദുഷ്പ്രവൃത്തികൾക്കായി ഉപയോഗിക്കുകയും അവളെ എല്ലായ്പ്പോഴും അപഹസിക്കുകയും ചെയ്യുന്നു. മിക്ക സന്ദർഭങ്ങളിലും അവൾ സാത്താന്റെ മുൻപിൽ പരാജയപ്പെടുകയും അവൻ അവളെ പീഡിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ ആ സ്ത്രീയെ സൂക്ഷിച്ചു നോക്കി. അവൾ എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവൾ ഒരു ദുഷ്ടസ്ത്രീയാണെങ്കിൽ പോലും എന്റെ ഹൃദയം അനുകമ്പയാൽ നിറഞ്ഞു. എനിക്ക് അവളോട് മനസ്സലിവ് തോന്നി. കർത്താവെ, ഇതെത്ര ഭയാനകമാണെന്ന് ഞാൻ കണ്ണുനീരോടെ പറഞ്ഞു. ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു കുട്ടിപ്പിശാജ് അവിടേക്ക് കടന്നു വന്നു. ഒരു കരടിയുടെ രൂപവും വലിപ്പവും ഉണ്ടായിരുന്ന അവന്റെ രണ്ട് ചിറകുകളും അറ്റുപോയിരുന്നു. അവൻ ഒരു താക്കോൽ ഉപയോഗിച്ച് ആ മുറി തുറന്ന് അവളെ ഭയപ്പെടുത്തുവാനായി വലിയ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. സ്ത്രീ ഭയചകിതയായി ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ പിശാജ് അവളെ ആക്രമിക്കുകയും മുറിയുടെ പുറത്തേക്ക് വലിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇത് അവളെ മിക്കപ്പോഴും പീഡിപ്പിക്കാറുണ്ട്, യേശു പറഞ്ഞു. ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ പിശാജ് അവളെ മുറിയിൽ നിന്നും വലിച്ചിഴച്ചുകൊണ്ടുപോയി. കർത്താവെ, ഇവളെ രക്ഷിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ലയോ? എനിക്ക് സങ്കടം അടക്കാനായില്ല. കുഞ്ഞേ, അത് വളരെ വൈകിപ്പോയിരിക്കുന്നു എന്നായിരുന്നു യേശുവിന്റെ മറുപടി.